നമസ്കാരം. റാഫ്റ്റോ ക്രിക്കറ്റിലേക്ക് എവർക്കും സ്വാഗതം. സൗത്ത് ആഫ്രിക്കൻ ടൂറിനുള്ള ഇന്ത്യൻ സ്ക്വാഡിനെ ഇന്നലെ ബി സി സി ഐ പ്രഖ്യാപിച്ചു. ടെസ്റ്റ് മത്സരങ്ങൾക്കും ഏകദിന മത്സരങ്ങൾക്കും ടി ട്വൻ്റി മത്സരങ്ങൾക്കും വ്യത്യസ്ത നായകന്മാരെയാണ് കാര്യങ്ങൾ ഏൽപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു സ്ക്വാഡ് പ്രഖ്യാപനത്തിലൂടെ തന്നെ കൃത്യമായ ചില സൂചനകൾ ബി സി സി ഐ നൽകുന്നുണ്ട്. നമ്മളതാണ് പരിശോധിക്കുന്നത്. വൈറ്റ് ബോൾ മത്സരങ്ങൾ കളിക്കാൻ തങ്ങളില്ല, തങ്ങൾക്കൊരു ബ്രേക്ക് വേണമെന്ന് വിരാട് കോഹ്ലിയും രോഹിത് ശർമ്മയും അങ്ങോട്ട് ആവശ്യപ്പെട്ടതുകൊണ്ടാണ് അവരെ ഒഴിവാക്കിയത് എന്ന് ബി സി സി ഐ സ്റ്റേറ്റ്മെൻ്റ് ഇറക്കിയിട്ടുണ്ട്. അതവിടെ നിൽക്കട്ടെ. ഇപ്പോൾ ഈ മൂന്ന് ഫോർമാറ്റിലുള്ള മത്സരങ്ങൾ നോക്കുമ്പോൾ ഏറ്റവും അധികം പ്രാധാന്യം ഇപ്പോൾ ടീം ഇന്ത്യ നൽകുന്നത് റെഡ് ബോൾ ക്രിക്കറ്റിനാണ് എന്നത് വളരെ വ്യക്തമാണ്. ഏകദിനത്തിന് ഒരു പ്രാധാന്യവും കൊടുക്കുന്നില്ല, ലെസ് പ്രയോറിറ്റിയാണ്. ടി ട്വൻ്റിക്കാണ് പിന്നെ പ്രയോറിറ്റി ഉള്ളത്. അപ്പോൾ ടെസ്റ്റിന് എന്തുകൊണ്ട് പ്രാധാന്യം നമുക്കറിയാമല്ലോ. ഇപ്പോൾ ഡബ്ല്യു ടി സി സൈക്കിളിൽ സൗത്ത് ആഫ്രിക്കയിൽ ടീം ഇന്ത്യ വിജയിച്ചിട്ടില്ല. അതുകൊണ്ട് വിജയിച്ച് കാരണം അത് തന്നെയാണ് പ്രധാനപ്പെട്ട കാര്യം. ടെസ്റ്റ് മത്സരങ്ങൾ സൗത്ത് ആഫ്രിക്കയിൽ കളിക്കുക എന്നുള്ളത് ഒരു ചലഞ്ച് തന്നെയാണ് ടീം ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ ബിഗ് ടെസ്റ്റ് ഫോർ കിങ് കോഹ്ലി, രോഹിത് ശർമ്മ ആൻഡ് റെസ്റ്റ് ഓഫ് ദി ടീം. അതങ്ങനെ തന്നെ എടുക്കണം. പ്രത്യേകിച്ച് ഷമിയുടെ കാര്യത്തിൽ ചില സംശയങ്ങളുണ്ട്. ഷമിക്ക് ഇപ്പോൾ മെഡിക്കൽ ട്രീറ്റ്മെൻ്റ് ഉണ്ട്. അദ്ദേഹം കളിക്കാനില്ലെങ്കിൽ അതൊരു ബിഗ് ബ്ലോ തന്നെയായിരിക്കും ടെസ്റ്റ് മത്സരങ്ങളിൽ. എന്നാൽ ജസ്പ്രീത് ബൂംറ ടെസ്റ്റിലേക്ക് മടങ്ങിയെത്തുന്നു എന്നുള്ള പോസിറ്റീവായിട്ടുള്ള കാര്യവും അവിടെ കിടപ്പുണ്ട്. ഈ രണ്ട് ടെസ്റ്റ് മത്സരങ്ങളാണല്ലോ അവിടെ ഷെഡ്യൂൾ ചെയ്യപ്പെട്ടിരിക്കുന്നത്. ബോക്സിംഗ് ഡേയിൽ ആരംഭിക്കുന്ന ഒരു ടെസ്റ്റും പിന്നെ ജനുവരിയിൽ നടക്കുന്ന ടെസ്റ്റും. അങ്ങനെ രണ്ട് ടെസ്റ്റ് മത്സരങ്ങൾ. അതുകൂടാതെ അതിന് പ്രിപ്പറേഷൻ എന്ന രൂപത്തിൽ രണ്ട് ഫോർ ഡേ മാച്ചസും ഒരു ത്രീ ഡേ ഇൻട്രാ സ്ക്വാഡ് മാച്ചും അവിടെ കളിക്കുന്നുണ്ട്. അത് തന്നെ കാര്യം വളരെ വ്യക്തമാക്കുന്നുണ്ട്, റെഡ് ബോൾ ക്രിക്കറ്റിന് വലിയ പ്രാധാന്യം കൊടുക്കുന്നു. അതേസമയം ഏകദിന ക്രിക്കറ്റിന് ഒരു പ്രാധാന്യവും ഇപ്പോൾ കൊടുക്കുന്നില്ല, ലെസ് പ്രയോറിറ്റിയുള്ള ഒരു സീരീസ് ആയിട്ടാണ് അത് കാണുന്നത്. കാരണം അടുത്ത അഞ്ചാറ് മാസത്തേക്ക് ടീം ഇന്ത്യക്ക് പിന്നെ ഏകദിന മത്സരങ്ങളൊന്നുമില്ല. ആ സ്ക്വാഡ് ശ്രദ്ധിച്ചാൽ തന്നെ മനസ്സിലാവും വേൾഡ് കപ്പ് കളിച്ചതിൽ ആരൊക്കെയാണ് അതിലുള്ളത്. കെ എൽ രാഹുലുണ്ട്, കുൽദീപ് യാദവ് ഉണ്ട്, പിന്നെ ശ്രേയസ് അയ്യരുമുണ്ട്. മറ്റാരുമില്ല. അത്ര പ്രാധാന്യം അതിന് കൊടുക്കുന്നുള്ളൂ. അതേസമയം ടി ട്വൻ്റിക്ക് വളരെ പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. അടുത്തതായിട്ട് ടി ട്വൻ്റി വേൾഡ് കപ്പ്, ആറ് മാസം കഴിഞ്ഞാൽ ടി ട്വൻ്റി വേൾഡ് കപ്പാണ്. ഇപ്പോൾ ഓസീസിനെതിരെയുള്ള പരമ്പര നടക്കുകയാണല്ലോ. അത് കഴിഞ്ഞാൽ പിന്നെ ഈ സൗത്ത് ആഫ്രിക്കൻ ടൂറിലെ ടി ട്വൻ്റി പരമ്പര, അത് കഴിഞ്ഞിട്ട് പിന്നെ അഫ്ഗാനെതിരെ ജനുവരിയിൽ ഒരു ടി ട്വൻ്റി പരമ്പര കളിക്കുന്നു, പിന്നെ ഇംഗ്ലണ്ടിനെതിരെയുള്ള ടെസ്റ്റാണ്, പിന്നെ ടി ട്വൻ്റി മത്സരങ്ങളുടെ ഒരു പൂരമാണല്ലോ ഐ പി എൽ. കഴിഞ്ഞ ഉടനെ വേൾഡ് കപ്പും വരുന്നു. അപ്പോൾ ടി ട്വൻ്റിക്ക് പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. അത്തരത്തിൽ തന്നെയാണ് സ്ക്വാഡ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. മറ്റു ചില സൂചനകൾ കൂടി ഇവിടെയുണ്ട്, നമ്മളതൊക്കെ ഒന്ന് പരിശോധിക്കുകയാണ്. ഇപ്പം മൂന്ന് ഫോർമാറ്റിലും ഉൾപ്പെട്ടിരിക്കുന്ന താരങ്ങൾ ആരൊക്കെയാണ്? ഈ മൂന്ന് ഫോർമാറ്റിലുള്ള സ്ക്വാഡ് പ്രഖ്യാപിച്ചപ്പോൾ മൂന്നിലും ഉൾപ്പെട്ട താരങ്ങൾ മൂന്ന് പേര് മാത്രമാണ്. രുദ്രാജ് ഗെയ്ക്വാദ്, ശ്രേയസ് അയ്യർ, മുകേഷ് കുമാർ. അത് ശ്രദ്ധിക്കുക. അതോടൊപ്പം തന്നെ ഡെബ്യൂട്ടൻസ് ആയിട്ട് ചില താരങ്ങളുണ്ട്. ഏകദിനത്തിലേക്ക് ആദ്യമായിട്ട് മെയ്ഡൻ കോളപ്പ് ലഭിച്ചിട്ടുള്ളത് സായ് സുദർശൻ, രജത് പത്തിദാർ, റിങ്കു സിംഗ്. റിങ്കുവിനെ ടി ട്വൻ്റിയിൽ എന്തായാലും ഒഴിവാക്കാൻ കഴിയില്ല. കൂടാതെ അദ്ദേഹത്തെ ഏകദിനത്തിലേക്ക് കൂടി എടുത്തിട്ടുണ്ട്. അതൊരു പോസിറ്റീവ് മൂവാണ്. ഏകദിനത്തിലും ഇന്ത്യക്ക് ഫിനിഷറായിട്ട് അദ്ദേഹത്തെ മാറ്റിയെടുക്കാൻ കഴിയുമെന്നുള്ളത് കണ്ടിരണം. ടെസ്റ്റിൽ രണ്ട് പുതിയ കോളപ്സുണ്ട്, രുദ്രാജ് ഗെയ്ക്വാദും പ്രസിദ്ധ് കൃഷ്ണയും. പ്രസിദ്ധിൻ്റെ ഹൈറ്റ് ഉപയോഗപ്പെടുത്താൻ കഴിയും സൗത്ത് ആഫ്രിക്കയിൽ എന്നാണ് പ്രതീക്ഷിക്കുന്നത്. വൈറ്റ് ബോൾ ഫോർമാറ്റിൽ അദ്ദേഹത്തെ എങ്ങനെ ഉപയോഗിക്കും എന്നുള്ളത് എല്ലാവരും ഉറ്റുനോക്കിയാണ്. പ്രത്യേകിച്ച് ഷമിയുടെ കാര്യത്തിൽ ഒരു ഉറപ്പില്ലാത്ത ഘട്ടത്തിൽ. ഇനിയും നോക്കുക, സ്ക്വാഡ് പ്രഖ്യാപിച്ചപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുള്ള മറ്റൊരു കാര്യം കൂടി ഉണ്ടാകുമല്ലോ. അതായത് അജിങ്ക്യ രഹാനെക്കും ചേതേശ്വർ പൂജാരക്കും ഇടം കൊടുത്തിട്ടില്ല. അത് പ്രധാനപ്പെട്ട കാര്യമാണ്. നോ പൂജാര ആൻഡ് നോ രഹാനെ ഇൻ ടെസ്റ്റ് സ്ക്വാഡ്. ഇതിലൊക്കെ കൃത്യമായിട്ടുള്ള ചില സൂചനകളുണ്ട്. ഇന്ത്യൻ ടീം മൂവ് ഓൺ ചെയ്യുകയാണ്. പല പഴയ പേരുകളും പല ഫോർമാറ്റുകളിലും ഇങ്ങനെ ഒഴിവാക്കപ്പെടും. ഏതായാലും ഇന്ത്യൻ ക്രിക്കറ്റ് ടീം ഈ വേൾഡ് കപ്പിന് ശേഷം പുതിയ ഒരു ഘട്ടത്തിലേക്ക് കടക്കുന്നു എന്നതിൻ്റെ എല്ലാ സൂചനകളും ഇപ്പോൾ സെലക്ടർമാർ തന്നു കഴിഞ്ഞു. നിലവിൽ പ്രാധാന്യം റെഡ് ബോൾ ക്രിക്കറ്റിനും അതുപോലെ ടി ട്വൻ്റി ഐക്കുമാണ്. ഏകദിന മത്സരങ്ങൾക്ക് അത്ര പ്രാധാന്യം കൊടുക്കുന്നില്ല, ലെസ് ഇമ്പോർട്ടൻസ് മാത്രം കൊടുക്കുന്ന ഒരു ഫോർമാറ്റായിട്ട് അത് മാറിക്കഴിഞ്ഞു എന്നുള്ളത് ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്ന സ്ക്വാഡുകളിൽ നിന്ന് വ്യക്തമാണ്. ബാക്കി കാര്യങ്ങൾ സൗത്ത് ആഫ്രിക്കയിൽ എന്ത് നടക്കും നമുക്ക് കാത്തിരുന്ന് കാണാം. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ്റ്റോസ് കൊണ്ടുവത്താം.